once again welcome back to Achieve Vlog. ഞാൻ ലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളുടെ കിളിക്കൂടിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ പഴയ വ്യൂവേഴ്സിനൊക്കെ നമ്മളുടെ കിളിക്കൂടിനെ കുറിച്ച് അറിയാം. ഇപ്പോഴത്തെ വ്യൂവേഴ്സിനൊന്നും കിളിക്കൂടിനെ കുറിച്ച് അത്ര അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഓറിയോയാണ്. ഓറിയോ. അപ്പോൾ പഴയ വ്യൂവേഴ്സിന് നമ്മളുടെ കിളിക്കൂടിൻ്റെ ഇപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ കിളിക്കൂടിൻ്റെ അവസ്ഥ എന്ന് ഇപ്പോൾ 2 വർഷമൊക്കെ ആയി നമ്മൾ കിളിക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ പുതിയ വ്യൂവേഴ്സ് കുറച്ച് പേര് ചോദിച്ചു, ചേച്ചിയുടെ വീഡിയോയിലല്ലേ അവിടെ കിളികളുടെ ശബ്ദമെന്ന്. അപ്പോൾ അത് നമ്മുടെ കിളിക്കൂടിൽ നിന്നുള്ള ശബ്ദമായിരിക്കും. അപ്പോൾ കിളിക്കൂടിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ അവസ്ഥ എന്നൊക്കെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ കിളിക്കൂടിൻ്റെ മെയിൻ എൻട്രൻസിലാണ് ഇങ്ങോട്ട് തുറന്ന് കയറുന്നുണ്ടേ. ഇതിനകത്ത് ഇനി ഒരു ഡോറും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ തുറന്നിട്ട് കയറുമ്പോൾ കിളിയെല്ലാം വെള്ളോട്ട് പറന്നു പോകല്ലേ. അപ്പം ഇങ്ങോട്ട് കയറിയിട്ട് ഈ ഡോർ ഞാൻ അടച്ചിട്ട് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മളുടെ കിളിക്കൂട്ടിലേക്ക് ഇറങ്ങാൻ പറ്റൂ. അലർജി അങ്ങനെയൊക്കെ ഉള്ളവർ മാസ്ക് വെച്ച് ഇറങ്ങണം. സാധാരണഗതിയിൽ ഞാൻ മാസ്ക് വെച്ചൊക്കെയാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ വീഡിയോ ഒക്കെ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് മാസ്ക് വെച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവർക്ക് നമ്മളോട് പ്രത്യേക സ്നേഹം കേട്ടോ. നമ്മൾ അതിലെയൊക്കെ ഒന്ന് പോകുന്നുണ്ടെങ്കിൽ എന്തോ ഭയങ്കര വിളിച്ച് ഇപ്പം ക്യാമറയൊക്കെ കണ്ടതുകൊണ്ട് അല്ലെങ്കിൽ എല്ലാം കൂടെ അടുത്തിങ്ങ് ഓടി വരും എല്ലാവരും കൂടെ. ഭയങ്കര രസമാണ്. കിളിക്കൂടിനകത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രത്യേക ഒരു ഫീലിംഗാണ്. ഇതാണെങ്കിൽ ഈ കൊക്കറ്റെയിലിൻ്റെയും ജാവയൊക്കെ ബ്രീഡ് ചെയ്യുന്നത് ഈ ബോക്സിൽ തന്നെയാണ്. ബ്രീഡിംഗ് ബോക്സാണ് ഈ വെച്ചിരിക്കുന്നത്. കുറേ 6-7 എണ്ണം ഒന്നിച്ചുള്ള ഒരു ബ്രീഡിംഗ് ബോക്സ്. നമ്മളുടെ പൈനാപ്പിൾ കൊണൂറാണ്. അല്ല സോറി പൈനാപ്പിൾ കൊണൂറല്ല, സൺകുണൂറാണ്. ഈ ലോപ്പൻ ഉണ്ടല്ലോ, ക്യാമറയൊക്കെ കണ്ടപ്പോൾ പുള്ളി ചെന്തുവാണ്. അപ്പോൾ അതുകൊണ്ട് പേടിച്ചൊക്കെ നിൽക്കുകയാണ്. ലോപ്പാ ബാ എന്തെങ്കിലടാ ലോപ്പോ അല്ലേ എന്താണ് പിന്നെ നരയ്ക്കുന്നത്? ചുമ്മാ ചില നമ്മളുടെ ഇക്കൂനെ പലർക്കും അറിയാമായിരിക്കും. ഇക്കു എനിക്ക് പറന്നൊക്കെ പോയിട്ട് തിരിച്ചു വന്ന ആളാണ്. ഇക്കൂന് നമ്മൾ ഒരു പേരിനെയൊക്കെ മേടിച്ചു കൊടുത്തു. അവൻ്റെ ഒരു ഇക്കും പക്കു. അപ്പോൾ അവർക്ക് 2 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അവരിവിടെ കൂടുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. എന്നാ എന്തുവാ ഇക്കുവേ പിന്നെ നമ്മുടെ കിളിക്കൂടിനുള്ളത് 2-3 ഫിഞ്ചസ് ഒക്കെ ഉണ്ട്. പിന്നെ ഫിഞ്ചസിനൊന്നും കാണാനില്ല. ചീറ്റിയുള്ള ഫിഞ്ചസാണ് 3-4 ഉണ്ട്. ഇത് നമ്മുടെ കൊക്കറ്റെയിലാണ്. കൊക്കറ്റെയിലെല്ലാം നമ്മുടെ ക്യാമറ ഒക്കെ നമ്മുടെ വിലയിൽ പറക്കുന്നു. പിന്നെ 2-3 ഡയമണ്ട് ഡോഗ് ഉണ്ട്. 3 ഡയമണ്ട് ഡോഗ് ഉണ്ട്. അതിൻ്റെ ഒരു പേരങ്ങ് പറഞ്ഞു പോയി. ഓടി വാ. ഇത് നമ്മുടെ കോഴിക്കാർപ്സാണ്. കോഴിക്കാർപ്പും ഉണ്ട്, കുറച്ച് ഗോൾഡ് ഫിഷും ഉണ്ട്. നമ്മുടെ ഈ കുളത്തിനകത്തെ ഫിൽട്രേഷനാണ്. കുളം ഇതിനകത്ത് വെള്ളം ഇങ്ങനെ കയറി പിന്നെ അത് ആ വെള്ളം തന്നെയാണ് ഈ ഫിൽറ്ററായിട്ട് ഇങ്ങോട്ട് വീഴുന്നത്. ഇതാണെങ്കിൽ അതിൻ്റെ ഫിൽറ്ററിനകത്തുള്ള ഒരു ചെടി കൊണ്ട് വെച്ചിട്ട് കൊടുത്താണ്. വീഡിയോ ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് കിടന്ന് വെച്ചിട്ട് ഒരു ചെടി പോലെ ഇതിനകത്ത് വെക്കാൻ പറ്റുകയില്ല. വെച്ച് 10 മിനിറ്റ് ആയതേ ഉള്ളൂ. അതിന് മുമ്പ് ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ. ചെടിയൊന്നും നമ്മൾ ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. അവരെല്ലാം മുറിച്ച് കളയും. എന്ത് ചെടി വെച്ചാലും അതെല്ലാം മുറിച്ച് പറിച്ച് കളയും. ഇതാണ് നമ്മുടെ ഇക്കുവിൻ്റെ പിള്ളേർ. ഇവരെ 2 പേരെയാണ് കൊടുക്കാനുള്ളത്. ഇത് 2 പേർക്കും DNA ഉള്ളതാണ്. 2 മെയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കുഞ്ഞിക്കുട്ടി എന്തിയുടെ ബാവേ? ഓറിയോ എന്തുവാടാ? ഇത് ഞങ്ങളുടെ ഒരു കോക്കറ്റെയിലാണ്. ഓറിയോ എന്നാ പേര്. നമ്മളിത് ഹാൻഡ് ഫുഡ് കൊടുത്ത് വളർത്തിയതാണ്. അപ്പോൾ ഇനി വീഡിയോയും ക്യാമറയൊക്കെ കാണുന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി സംസാരിക്കുകയല്ല, അല്ലെങ്കിൽ കുഞ്ഞിക്കുട്ടാന്നും ഓറിയോന്നും ഒക്കെ വിളിക്കും. പിന്നെ വിസിലടിക്കുന്നതിന് തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് വിസിലടിക്കുകയും ഒക്കെ ചെയ്യും. ഓറിയോ വിളിച്ചേ. ആർക്കെങ്കിലും കോക്കറ്റെയിലിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ കുറച്ചുണ്ട്. നമ്മൾ
കിളിക്കൂട്ടിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എല്ലാം കൂടെ കിളിക്കൂട്ടിട്ടേക്കാതെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കൊക്കറ്റെയിലിനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കുഞ്ഞിക്കുട്ടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വിളിച്ചാൽ മതി. അതുപോലെ 2 പൈനാപ്പിൾ കൊണൂറിനെയും കൊടുക്കാറുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇക്കുവിനെ അറിയായിരിക്കും. ഇക്കുവിന് 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് ഓറിയോ പറഞ്ഞേ ഓറിയോ വിളിച്ചേ മോൻ, ഓറിയോന്ന് വിളിച്ചേടാ. കുഞ്ഞിക്കുട്ടൻ എന്ത് ചെയ്യേ? കുഞ്ഞിക്കുട്ടനെ വിളിച്ചേ. കുഞ്ഞിക്കുട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ കിളിക്കൂട്ടിലെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായി ബൈ.